സ്റ്റാർ ഓട്ടോടെക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മസ്തങ്ങിന്റെ റാറ്റ്ലിംഗ് സൗണ്ട് എങ്ങനെ കണ്ടെത്താം, എങ്ങനെ പരിഹരിക്കാൻ, അതിനെ എന്തൊക്കെ അഴിച്ചെടുക്കണം എന്നുള്ളതിനെ കുറിച്ചാണ്. ബാറ്ററി, റേഡിയേറ്റർ, ടാപ്പറ്റ് കവർ, ഇൻലെറ്റ് manifold, ടൈമിങ്, ക്യാം ഷാഫ്റ്റ്, റോളർ ടാപ്പറ്റ്, ഇത്രയും സാധനങ്ങൾ അഴിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ റോളർ ടാപ്പറ്റാണ്. ഇതിൻ്റെ അവസാന ഭാഗത്ത് കാണിക്കുന്നുണ്ട്, അതാണ് ഇതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ടൈമിംഗ് മാർക്ക് വരുന്നത് ഇങ്ങനെയാണ്. റൈറ്റ് സൈഡത്തെ ക്യാമാണ് ഏറ്റവും ഫസ്റ്റ് അഴിക്കേണ്ടത്. അതിന് ക്യാമിൻ്റെ മേലെ 6 എന്ന മാർക്ക് ഉണ്ട്. അതിന് ബ്ലാക്ക് കളർ ചെയിനിൽ കൊടുത്തിട്ടുണ്ട്. ക്രാങ്കിൽ ഒരു കട്ടിങ് വരുന്നുണ്ട് താഴെ, അതിൽ ബ്ലാക്ക് മാർക്ക് കറക്റ്റായി വരണം. അങ്ങനെയാണ് ഇതിൻ്റെ മാർക്കിങ് വരുന്നത്. അതുപോലെ തന്നെ ക്യാപ്പിന്റെ നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സോസ്റ്റ് ക്യാമിന്റെ ക്യാപ്പിൽ നിന്നാണ്. 1, 2 അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ കംപ്ലൈന്റ് വരുന്നത് ഇതാണ്. ഈ ടാപ്പറ്റാണ് ഇതിന്റെ കംപ്ലൈന്റ്, ഈ സൗണ്ടിനുള്ള കാരണം. ഇത് പുതിയത് വരുന്നത് ചെറിയൊരു ഡിസൈൻ മാറ്റമുണ്ട്. അത് അതിൻ്റെ അപ്ഡേറ്റഡ് വേർഷനാണ് വരുന്നത്. പുതിയ ഒരു അപ്ഡേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഡിസൈന് ചെറിയ മാറ്റം വരുന്നുണ്ട്. അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കമ്പനി അത്. ഇതിൻ്റെ പുതിയ ടാപ്പറ്റ് വരുന്നത്
ഇതാ ഇതുപോലെയാണ്. ഇതിൻ്റെ ബെൻഡിൽ ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷേ ഫിറ്റാക്കാൻ പറ്റും. സെയിം ആണ്, അപ്ഡേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്.